Hi all, welcome to my new vlog. So ഈ വീഡിയോ എഡിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കുറേ നാളായി, പക്ഷേ ഇതുവരെ എക്സാംസൊക്കെ ആയിട്ട് ടൈം കിട്ടിയേയില്ല. പൂവാർ ഐലൻഡ് റിസോർട്ട് ആക്ച്വലി ട്രിവാൻഡ്രത്തുള്ളൊരു ഐലൻഡ് റിസോർട്ടാണ്. നോർമലി ഐലൻഡ് റിസോർട്ട് എന്ന് പറയുമ്പോൾ അറിയാലോ, ഒരു നമ്മുടെ സ്ഥലത്തുനിന്ന് അവർ ബോട്ടിൽ നമ്മളെ ഐലൻഡിൽ കൊണ്ടുപോയി ഒരു എന്താ പറയുക, ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു പ്ലേസാണ്. ട്രിവാൻഡ്രത്ത് തന്നെയുള്ള നമ്മൾ കുറച്ച് നോർത്തിലോട്ടാണ്, നിയർ ബൈ തമിഴ്നാടു, ബട്ട് ഇറ്റ്സ് നോട്ട് തമിഴ്നാടു. ഞാൻ കറക്റ്റ് അഡ്രസ്സ് ഡിസ്ക്രിപ്ഷനിൽ തരാം. ഇഫ് യു ഗൈസ് ആർ ഫ്രം ട്രിവാൻഡ്രം യു ഷുഡ് റിയലി ഗോ ഹിയർ. കാരണം ഒരു എന്താ പറയുക, ഒരു നല്ലൊരു എക്സ്പീരിയൻസ് അവിടെ. കാരണം നമുക്കൊരു ഫ്രണ്ട്സായിട്ടാണെങ്കിലും ഫാമിലി ആയിട്ടാണെങ്കിലും ഇറ്റ് വാസ് വെരി ഗുഡ്. ഞാൻ ഫാമിലി ആയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അവർ നമ്മളെ അവിടെ നിന്ന് പിക്കപ്പ് ചെയ്ത് ബോട്ടിൽ തന്നെ വിൽ ടേക്ക് us ടു ദ റിസോർട്ട്. അപ്പം ഇതാ പോകുന്ന റൂട്ടിലുള്ള വിഷൻ ആൻഡ് വിഷ്വൽസാണ്. എന്ത് രസം, നമ്മൾ വേറെ ഏതോ സ്ഥലത്ത് പോകുന്നൊരു ഫീലായിരുന്നു. ആൻഡ് ഓൾസോ ഞാൻ എൻ്റെ സെക്കൻഡ് ഓർ തേർഡ് ടൈമാണ് ഇവിടെ. ഇറ്റ് വാസ് നോട്ട് ദി ഫസ്റ്റ് ടൈം. ആൻഡ് സിൻസ് ദെൻ, അതായത് ഞാൻ 9th പഠിക്കുമ്പോൾ ആദ്യമായിട്ട് ഇവിടെ വരുന്നത്. അപ്പോഴേ ഞാനൊരു വ്ളോഗ് എടുത്തിട്ടുണ്ട്, ബട്ട് ഇറ്റ് ഈസ് നോട്ട് ഗുഡ് ടു അപ്ലോഡ്. ബട്ട് പിന്നെ ഇപ്പോൾ പോയപ്പോൾ ഐ ഗെറ്റ് ടു ക്യാപ്ചർ ഗുഡ് വീഡിയോസ്. നമ്മൾ കയറുമ്പോൾ തന്നെ അവർ വെൽക്കം us വിത്ത് വെൽക്കം ഡ്രിങ്ക്സ് ആൻഡ് ഷെല്ല് കൊണ്ടുള്ളൊരു മാലയൊക്കെ വെച്ച് കണ്ടില്ലേ. ഞങ്ങളിവിടെ 1 ഡേക്കായിട്ടാണ് വന്നത്, അതായത് നെക്സ്റ്റ് ഡേ ഈവനിങ് വരെ ഉണ്ടാവും. നോർമലി ചെക്ക് ഇൻ ടൈം ഇസ് 11 o'clock, പക്ഷെ ഞങ്ങൾ വീട്ടിൽ നിന്ന് വന്നപ്പോൾ കുറച്ച് ലേറ്റ് ആൻഡ് ഓൾസോ ഇറ്റ് വാസ് വെരി റെയിനി. പിന്നെ അതുകൊണ്ട് തന്നെ എനിക്ക് വിഷ്വൽസ് ഒന്നും കറക്റ്റ് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയില്ല എന്ന്. ആൻഡ് ദ റൂംസ് ആർ സോ ഗുഡ് ഗൈസ്. എനിക്ക് റൂംസിനെക്കാൾ ഏറ്റവും ഇഷ്ടമായത് ദെയർ ബാത്റൂം. ഐ ഷോ യു ഗൈസ്. ലൈക്ക് ഞങ്ങൾ 2 റൂം എടുത്തിട്ടുണ്ടായിരുന്നു ആൻഡ് ഇറ്റ്സ് വെരി കോംഫി ആൻഡ് കംഫർട്ടബിൾ. ഞങ്ങൾക്കൊരു എന്താ പറയുക, 2 റൂംസ് അറ്റാച്ച് ആയിട്ടുള്ളൊരു വില്ല പോലത്തെ ഒരു സംഭവമായിരുന്നു. ആൻഡ് ഔട്ട്ഡോർസ് ആർ വെരി കൂൾ ബിക്കോസ് നല്ല ഒരു ഗ്രീനറിയും പിന്നെ മഴ കൂടാണ്ട് ഇറ്റ് വാസ് വെരി നൈസ്. I want to show you guys this bathroom because it's so luxurious and it is so nice. Like enkendo I liked it so. It's weird to show a bathroom in a resort, but still I am showing you. പിന്നെ ഫുഡിൻ്റെ കാര്യം ഐ ഹാവ് നോ വേർഡ്സ് ടു എക്സ്പ്ലെയിൻ ബിക്കോസ് നമുക്ക് 3 ടൈം ലൈക്ക് ബ്രേക്ക്ഫാസ്റ്റ്, ഡിന്നർ ആൻഡ് ലഞ്ച് വരുന്നത് നല്ല ബൊഫേ ആണ്. ലൈക്ക് എവറിത്തിങ് വാസ് ഇൻക്ലൂഡഡ്. ബട്ട് എനിക്ക് നേരെ വീഡിയോസ് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഇന്നലത്തെ റെയിനി നൈറ്റൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നെക്സ്റ്റ് ഡേ ആയപ്പോൾ മോർണിംഗ് വി ജസ്റ്റ് വാക്ക്ഡ് എ ലോട്ട്. ലൈക്ക് ഇത് കാണാൻ കുറേ ഉണ്ട്. 2 days നിന്നാലും യു വോണ്ട് ഇനഫ് എക്സ്പ്ലോറിങ് ദ പ്ലേസ്. കുറേ നടക്കാനുണ്ട്, കുറേ വില്ല പോലെ, കുറേ എന്താ പറയുക, ഇറ്റ് ഈസ് സോ നൈസ്. പിന്നെ ഓരോരോ ഏരിയ നമുക്ക് ഓരോരോ വൈബ്സാണ് തരുന്നത്. പൂൾ ടൈമിങ് ഈസ് ഫ്രം മോർണിംഗ് 7 to ഈവനിങ് 7. ഞങ്ങൾ പൂളിലും നല്ലോണം എൻജോയ് ചെയ്തു. ഇറ്റ് വാസ് റിയലി നൈസ്. സ്റ്റേ മാത്രമല്ല, നമുക്കിവിടെ കുറേ ഇവൻറ്റ്സൊക്കെ അറേഞ്ച് ചെയ്യാനൊക്കെ പറ്റും. പിന്നെ ഫുഡിൽ സീ ഫുഡൊക്കെ ഉണ്ട്, നല്ല കായൽ മീനൊക്കെ. നല്ല രസമായിരുന്നു. എനിക്ക് ഫുഡിൻ്റെ വീഡിയോസ് മാത്രത്തിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ല. ഐ എം സോ സോറി. പിന്നെ ഈ റിസോർട്ട് ഹാസ് എൻ അറ്റാച്ച്ഡ് ആയുർവേദിക് വില്ലേജ് ടു ഇറ്റ്. അപ്പം ആയുർവേദിക്കായിട്ട് കുറേ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഇവിടെ വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സൈഡിലെ ഒരു ഏരിയ ഇറ്റ് ഈസ് ഫോർ ലൈക്ക് ആയുർവേദ വില്ലേജ് പോലെ, അവിടെ അതിന് വേണ്ടിയിട്ടുള്ളൊരു സംഭവം കുറേ ഉണ്ട്. നമ്മൾ എത്ര എക്സ്പ്ലോർ ചെയ്താലും തീരത്തില്ല. ഫുൾ ഓഫ് ഗ്രീനറി ആൻഡ് ദാറ്റ് വൈബ്. പിന്നെ ലൈക്ക് യു വിൽ ഗെറ്റ് എവറിത്തിങ് ഫ്രം ഹിയർ. ലൈക്ക് ഗ്രീനറി വൈബ്, പിന്നെ നമുക്കൊരു ഐലൻഡ് സീ ഏരിയയിൽ നിൽക്കുന്ന ഫീൽ. പിന്നെ അത് മാത്രമല്ലാണ്ട് യു ക്യാൻ ഓൾസോ ഹാവ് എ ലോട്ട് ഓഫ് ഗെയിംസ്, ഇൻഡോർ ആൻഡ് ഔട്ട്ഡോർ ഗെയിംസ് ഒക്കെ ഉണ്ട്, ആക്ടിവിറ്റീസ് ഉണ്ട്, യോഗ സെൻറ്റർ, മോർണിംഗ് വാക്കിംഗ് ആൻഡ് മോട്ടിവേഷൻ സെക്ഷൻ, ഐ മീൻ മെഡിറ്റേഷൻ സെക്ഷൻ ഒക്കെ ഉണ്ട്. സോ ഇവിടെ 1 day നിൽക്കുന്നത് ആക്ച്വലി വേസ്റ്റാണ്. യു ഷുഡ് അറ്റ്ലീസ്റ്റ് സ്റ്റേ ഫോർ 3 days ടു എക്സ്പ്ലോർ ഇറ്റ് കംപ്ലീറ്റ്ലി ഗൈസ്. ആൻഡ് ഐ റിയലി ലൈക്ക് ദി വൈബ്. ഞാൻ വേറെ എവിടെയോ ലൈക്ക് I didn't felt like I was in Kerala. I was like some kind of like അത്രയ്ക്ക് ഓവറാക്കുന്നില്ലെങ്കിലും it was nice.
കുറേ കാര്യങ്ങളൊന്നും എനിക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയിട്ടില്ല. ബട്ട് if you guys are from Trivandrum or from anywhere, if you're planning to go for an island resort, I will really opt to this. So anyhow, we'll meet in the next video. Bye.